നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനതാ ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം ജനതാ ജ്വല്ലറി ബിൽഡിംഗ്, ചേലക്കര. തളി മഹാദേവ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളോടെ നവരാത്രി മഹോത്സവം നടന്നു. എത്രയോ പഴക്കമുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രം കണ്ടാൽ തന്നെ അറിയാം നമുക്ക്, പെട്ടെന്ന് കെട്ടിപ്പടുത്തതല്ല എന്നുള്ളത്. പണ്ടുള്ളത് തന്നെ ഇന്നും എന്താണ് പുതിയതായിട്ട് നിലനിൽക്കുന്നു. എത്രയോ കാരണവന്മാര്, നമ്മുടെ പിതൃക്കളെ, ഋഷീശ്വരന്മാര് ഒക്കെ സേവിച്ചിട്ടുള്ള ആ മന്ത്രധ്വനികളും മുഴങ്ങിയിട്ടുള്ളതാണ് ഈ സ്ഥലം. ഇവിടെ നിന്ന് വന്ന് താമസിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ജന്മാന്തരേയും ഭവേ പുണ്യം. ജന്മജന്മാന്തരങ്ങളിൽ ചെയ്തിട്ടുള്ള സുഹൃതമുള്ളവർക്ക് മാത്രമേ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ താമസിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇല്ലാത്തവരൊക്കെ ഇവിടുന്ന് പോയി. കാരണം അത്രയും മഹാക്ഷേത്രമാണ് ഇവിടെ. തളി മഹാദേവ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളോടെ നവരാത്രി ആഘോഷിച്ചു. സരസ്വതി പൂജ, വിദ്യഗോപാല മന്ത്രാർച്ചന, ദക്ഷിണമൂർത്തി വിശേഷാൽ പൂജ തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ ക്ഷേത്രം തന്ത്രി പ്രതിനിധി ബ്രഹ്മശ്രീ ജയൻ നമ്പൂതിരി, മേൽശാന്തി ബ്രഹ്മശ്രീ പഴയടം രാധാകൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നു. ഭാഗവതരത്നം രജനി ഉണ്ണികൃഷ്ണ വാര്യർ കോട്ടയ്ക്കൽ നവരാത്രി മഹാത്മ്യം എന്ന വിഷയത്തെക്കുറിച്ച് ഭക്തി പ്രഭാഷണം നടത്തി. ക്ഷേത്രം സെക്രട്ടറി സി കെ മാധവൻ നായർ, കോർഡിനേറ്റർ സി കെ വിനോദ്, ആഘോഷ കമ്മിറ്റി സെക്രട്ടറി യു ഹരിദാസ്, മുരളീദാസൻ എരിഞ്ഞിക്കാട്ട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, സിസിവി.